മലയാളത്തിലെ ശ്രദ്ധേയനായ കവി ശ്രീ കെ സുദർശനൻ്റെ ശക്തമായ കവിതയാണ് ദൗത്യം. മഹാഭാരതത്തിലെ ഏറ്റവും ജനപ്രിയ കഥാപാത്രമായ ദുരന്ത നായകനായ കർണൻ്റെ മനോവിചാരങ്ങളും മനോവികാരങ്ങളുമാണ് ഈ കവിതയുടെ പ്രമേയം. കർണന് എന്നും തിരിച്ചടികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സൂര്യനാണ് പിതാവെന്ന് പറയപ്പെടുന്നെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹമോ വാത്സല്യമോ സാന്ത്വനമോ ഒരു കണിക പോലും ലഭിച്ചിട്ടില്ല. തൻ്റേതല്ലാത്ത കുറ്റങ്ങൾക്ക് ജീവിതത്തിലുടനീളം പരാജയങ്ങൾ ഏറ്റുവാങ്ങുകയായിരുന്നു. യുദ്ധഭൂമിയിൽ മരണാസന്നനായി കിടക്കുമ്പോൾ പിതാവായ സൂര്യഭഗവാനോട് ആദ്യമായും അവസാനമായും എല്ലാ ദുരനുഭവങ്ങളും ഏറ്റുപറഞ്ഞ് ആത്മവിചാരണയ്ക്ക് വിധേയനാവുകയാണ് കർണൻ. ആലാപനം എസ് രവീന്ദ്രൻ നായർ. ഹേ സർവസാക്ഷിയാം സൂര്യൻ, ഇതങ്ങയുടെ പ്രിയമകൻ കർണൻ. ഇവിടെ രണഭൂമിയിലിരുട്ടിൻ്റെ കോട്ടയിലൊരുത്തിരി പ്രാണന്റെ പതിരുപാറ്റുന്നിവൻ. ഹേ സർവസാക്ഷിയാം സൂര്യൻ, മുറിവാർന്നൊരീ ഹൃത്തിലുദയമന്ത്രം ചൊല്ലി അരികത്തു വരികന്റെ ജനകൻ. ഇതു കവചബന്ധന വിമുക്തനാം കർണൻ, ഇതു ദാനകർമ്മമേ ധർമ്മമെന്നോരുവോൻ. അപരാധമെല്ലാം മറക്ക, മകൻ ചെയ്തൊരവിവേകമെല്ലാം ക്ഷമിക്ക. ജന്മബന്ധത്തിൻ്റെ പാഴ്ക്കുറി ഉണങ്ങാത്ത നെറുകയിൽ ചുംബനം ചാർത്താൻ, വൈദ്യുതാലിംഗന വേഗത്തിലെല്ലാ കുശാഗ്രതന്ത്രങ്ങളും മായ്ക്കാൻ ക്ഷമിച്ചെൻ്റെയുണ്ണി, ക്ഷമിച്ചെൻ്റെയുണ്ണി എണീക്കെന്നു ചൊല്ലുന്ന ധന്യമാത്രയ്ക്കായി പൊരുന്നിരിക്കുന്നു ചരിതാർത്ഥനീ സൂതജാതൻ, ചരിതാർത്ഥനീ സൂതജാതൻ. മരണം വിളഞ്ഞൊരീ മണ്ണിൽ മനസ്സിൻ്റെ വിങ്ങൽ നിറഞ്ഞൊരീ ഭൂവിൽ നിലയ്ക്കാതെ വെമ്പുന്നു ജീവിതാസക്തി. ഹേ സൂര്യഭഗവൻ പ്രകാശസ്വരൂപൻ, ഹേ സൂര്യഭഗവൻ പ്രകാശസ്വരൂപൻ, വരൂ യുദ്ധഭൂമി ദർശിക്കാൻ. പാർത്തൻ്റെ ശസ്ത്രം തറച്ചുഗ്രനോവിൽ പിടഞ്ഞേ കിടക്കുന്നു തനയൻ. ദീനസ്വരത്താൽ വിലാപങ്ങളാൽ, ദീനസ്വരത്താൽ വിലാപങ്ങളാൽ നൊന്തു തേങ്ങും ദുരന്തഭാരത്താൽ മുഖരം കുരുക്ഷേത്രമധ്യം. നിശയുടെ നിഗൂഢതയിൽ ഇന്നലെ നിറം വച്ചൊരാഗ്നേയ സംവാദമൂർക്കാതെ വയ്യ. ഇടനെഞ്ചു പതറി ഇരുനേത്രത്തിലിരുൾ പൂശി വിധുരയായി വന്നെത്തി കുന്തി. കുറ്റപത്രത്തിൻ പുറഞ്ചട്ട ചീന്തി വന്നിറയത്തു നിലയായി കുന്തി. മനസ്സിൻ്റെ മുഖപടം പാടേയഴിച്ചാർദ്രമിഴിയോടെ പഴിയേറ്റു ചൊല്ലി.
ൂതനല്ലോമനെ നീ എൻ്റെ പ്രാണന്റെ ഭാഗമാണൻ പ്രതിച്ഛായ. കത്തുന്ന കൗമാര സന്ധ്യയ്ക്കൊരുന്മാദ സമ്മാനമായി വന്ന ബന്ധു. കുഞ്ഞേ കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ കൊടും പാപിനീ പാണ്ഡുപത്നി. കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ കൊടും പാപിനീ പാണ്ഡുപത്നി. നീ ജന്മശത്രുക്കളെന്നേ നിനയ്ക്കുന്ന പാണ്ഡവർ നിൻ സഹജാതർ. നീ ജന്മശത്രുക്കളെന്നേ നിനയ്ക്കുന്ന പാണ്ഡവർ നിൻ സഹജാതർ. സാധുക്കളാ ശുദ്ധ ചിത്തർക്കു നീ ഖഡ്ഗമാകാതിരിക്കണേ ഉണ്ണി. സാധുക്കളാ ശുദ്ധ ചിത്തർക്കു നീ ഖഡ്ഗമാകാതിരിക്കണേ ഉണ്ണി. ഇടിമുഴക്കം പോലിരമ്പുന്ന ശബ്ദത്തിലുത്തരം വീശി വസുഷേണൻ. നിഴൽ മൂടി ജ്വരമാർന്ന പ്രശ്നങ്ങളണ പൊട്ടിയൊഴുകി മനപ്പൊത്തിൽ നിന്നും. ഒരു നിമിഷമോർമ്മയുടെ രഥമേറി ശൈശവപുരങ്ങളിലിറങ്ങി രാധേയൻ. അവ നമ്രമുഖി അമ്മയെരുതിയിൽ നിൽക്കുമ്പോൾ അണുപോലും അലിവു തോന്നിയില്ല. പുത്രനുരുവിട്ടു ചരിതമൊന്നൊന്നായി. ഒരു നേർത്തരോദനം പേറുന്ന പേടകം കൂരിരുട്ടിൽ നാലുകെട്ടു സൃഷ്ടിച്ചതും. യമുനയുടെ കുഞ്ഞലകൾ ഒരുമിച്ചു താരാട്ടി അധിരഥകരങ്ങളിലതെത്തിച്ചതും. രാധ മുല മാറി മാറി കുടിപ്പിച്ചതും. രാധ മുല മാറി മാറി കുടിപ്പിച്ചതും. ദുരിതമൽപാൽപമായി ചുരത്തുന്ന ജീവിതം കൈക്കുന്ന ചഷകങ്ങളേൽപ്പിച്ചതും. സ്നേഹവർണ്ണത്തുരുത്തിൻ കൊടിപ്പച്ചയും നീട്ടി കാന്താരസീമകളിലലയിച്ചതും. രോഷതൃഷ്ണയ്ക്കും ഉഗ്രപ്രതിജ്ഞയ്ക്കുമുള്ളിൽ തികട്ടുന്ന കൊഞ്ഞനം കുത്തിവയ്പ്പിച്ചതും. ഓർത്തുപോകുന്നിവൻ കർണൻ അഭിജാതസുധനെങ്കിലും വെറും സൂധൻ. ഒരുപാടു പടവുകളിൽ വിദ്യയ്ക്കു നിദ്രയെ പണയപ്പെടുത്തീവനമ്മേ. ശസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും നേടി നിൽക്കുമ്പോൾ അടിയുഴറി വീണു. ശാപങ്ങളും വേദപാപങ്ങളും മാത്രമിടറാതെ പിന്തുടർന്നെത്തി. ഒടുവില മത്സര പന്തലിൽ പൊള്ളുന്ന കുത്തുവാക്കേറ്റിവൻ വീഴേ. ഗതകാല പാപങ്ങൾ ഉരുവിട്ടു ശില പോലെ മിഴിപൂട്ടി നിന്നു നീയമ്മേ. ഒരു പുനർജീവനം നീട്ടി സർവസ്വവും നൽകി സുയോധനൻ വന്നു. ഇന്നൻ തിളയ്ക്കുന്ന രക്തത്തിനുന്മത്ത ശക്തിയാണാ രാജപുത്രൻ. അവസാന നിമിഷം വരേക്കെൻ്റെ ഹൃദയം തുടിക്കുന്നതവനായി മാത്രം.
ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്ക് പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനുമിടറാതിരുന്നില്ല ശബ്ദം. എങ്കിലും തീരെ തിരസ്കരിച്ചില്ലമ്മ അർപ്പിച്ച പരിദേവനങ്ങൾ. വിജയനോടല്ലാതെ പക തനിക്കില്ലെന്നും, ഒരു വട്ടമല്ലാതെ വിശികം തൊടില്ലെന്നും. വിജയനോടല്ലാതെ പക തനിക്കില്ലെന്നും, ഒരു വട്ടമല്ലാതെ വിശികം തൊടില്ലെന്നും അമ്മയ്ക്കിവൻ വാക്കു നൽകി, അമ്മയ്ക്കിവൻ വാക്കു നൽകി. വാക്കുപാലിച്ചിന്നു കർണൻ, മുറിപ്പാടിലൂറുന്നു തൃപ്തിയും നോവും. വാക്കുപാലിച്ചിന്നു കർണൻ, മുറിപ്പാടിലൂറുന്നു തൃപ്തിയും നോവും. ഹേ നിർമ്മലാത്മൻ, വിയത്തിൻ്റെ നാഥൻ, തരൂ കർണനാശ്വാസതീർത്ഥം. ശ്വസിക്കട്ടെ വാത്സല്യഗന്ധം. ഇതിഹാസചരിതനീ സത്യവ്രതനു നീ, ശരണവും ശാന്തിയും നേരൂ. ആ ദിവ്യദർശനാവേശത്തിലുലയുന്ന ദുഃഖങ്ങൾ തോർന്നൊഴിഞ്ഞോട്ടെ. ആസന്നമരണനീ കർണന്നു ജീവിതം സാഫല്യദീപ്തമാകട്ടെ. ഈ ജാരപുത്രൻ്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഈ ജാരപുത്രൻ്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഹേ വിശ്വരൂപൻ, ആ വക്ഷസ്സിലീ ശിരസേറ്റിക്കിടത്തുക വേഗം. നിദ്രയ്ക്കു നേരമാകുന്നു, നിതാന്തമാം നിദ്രയ്ക്കിവനൊരുങ്ങുന്നു. ഹേ വിശ്വരൂപൻ, ആ വക്ഷസ്സിലീ ശിരസേറ്റിക്കിടത്തുക വേഗം. നിദ്രയ്ക്കു നേരമാകുന്നു, നിതാന്തമാം നിദ്രയ്ക്കിവനൊരുങ്ങുന്നു. ഹേ കർമ്മമൂർത്തിയാം ദേവൻ, ഏറെ ധന്യമാകട്ടെ നിൻ ദൗത്യം. ഏറെ ധന്യമാകട്ടെ നിൻ ദൗത്യം.